ഇതിന് നമ്മൾ എന്തൊരു ചെയ്യുമോ അമ്മ? ഇത് പൂവിൻ്റെ ഇത് കഴിഞ്ഞതെല്ലാം വിത്തിനിടും. നല്ല പൂ നമുക്ക്. അപ്പൊ ഈ ചെടി ഇനി ഒന്നിനും എടുക്കൂലേ? ഇല്ല, അതിന് ഇത്ര എടുക്കും. പിന്നെ ചിലര് വേണ്ട ഇതുപോലെയൊക്കെ ഉള്ളു കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇത്ര ഉള്ളതൊക്കെ ഇങ്ങനെ നട്ട് വെച്ചാൽ ആവും. വരൂ വരും. അപ്പൊ ഈ പൂ മൊത്തം നമ്മൾ വിത്തിനെടുക്കണല്ലേ? ഞങ്ങൾക്ക് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വളർത്തുകയാണെങ്കിൽ ഇതുപോലുള്ള ജമന്തി വേണം വളർത്താൻ. നമ്മൾ ഇത് വീട്ടിൽ നമ്മൾ ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ വളർത്തുന്നതാണ്. ഇത് ചെറുതാണ്, ഈ പരുവേ ആവത്തുള്ളൂ. അപ്പം ഇത് എടുക്കത്തില്ല. ഇത് നമ്മുടെ വീട്ടിൽ ഭംഗിക്ക് വേണ്ടി വളർത്താൻ, അല്ലെങ്കിൽ നമ്മളെ പൂജാ റൂമിലൊക്കെ വെക്കാനും ഒക്കെ നല്ല ഇതാണ്. വീട്ടിൻ്റെ ഫ്രണ്ടിൽ നല്ല നിറയെ വളർന്ന് നിൽക്കും. പക്ഷെ നമ്മൾ വിൽപ്പനയ്ക്ക് കൊടുക്കാനാണ് വളർത്തുന്നതെങ്കിൽ ഈ ടൈപ്പ് ആയിരിക്കണം വളർത്തേണ്ടത്. ഇതാണ് ഇത്ര വലിപ്പമുള്ളതേ അവരെടുക്കും.